പറഞ്ഞ കാര്യം വീട്ടിൽക്കാരും കാണില്ല എനിക്കൊന്നുമില്ല കാണാറുണ്ടാക്കണ വല്ല പച്ചക്കറി വാങ്ങിച്ചു പോകാനേ അതെ രാകേഷേ, അവിടെ കോഴിയുടെ കാല് മാത്രം കിട്ടുന്ന പറയണ്ടായിരുന്നു. അപ്പൊ ഒരു ചെറിയ കോഴിനെ വാങ്ങിച്ചിട്ട് 3-4 കാലും വാങ്ങിച്ചാ മതി. ഞങ്ങൾ ഇവിടെ ഇരിക്കാം. വരാൻ ചേട്ടാ, വേഗം വാട്ടാ. പായക്കാരൻ വന്ന് പോയിട്ടുണ്ടാവും ചേട്ടാ. ഒരു 3-4 മണിയൊക്കെ ആവും. അയാൾ വന്നില്ലേ? 2 പായുണ്ട്, കൊണ്ട് കൊടുക്കണേട്ടാ. പണി രാജണ്ണല്ല നിനക്കാണ്. കുറവാണ്. അല്ലെങ്കിൽ കാറ്റിറങ്ങി മീൻ പിടുത്തക്കാരുണ്ടാവും, മേശക്കാരും. ബാബു ചൂണ്ടിട്ട് വരണ്ടായിരുന്നു. എന്തെങ്കിലും കിട്ടുന്നറിയില്ല. ബാബു മീൻ വളരെ കുറവാണ്. അതുവരെ കത്തുന്നു. ഒരു കാറ്റ് പണ്ട് ടിവിയില് അതിനൊരു കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ട്. ആരാണ് നമ്മളെ കൂട്ടുകാരനത്തിന് ആരെയും പ്രശ്നമില്ല. നമ്മളെ കാലം അപകടം നോക്കണം ചേട്ടാ. ആരോടല്ലേ നമ്മുടെ വല്ല വെട്ടാണ്ടെങ്കിൽ അങ്ങനെ വെട്ടാ. അല്ലെങ്കിൽ അറിയില്ലോട് ഒന്ന് പറയും. എടാ കുളിക്കാൻ പറ്റേ? വെള്ളം എടുക്കാം. വരാൻ ചേട്ടാ, പായും കൊണ്ട് കൊടുക്കാം. അവനെവിടെ? ആളപ്പുറത്ത് കുളിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കാം. ഞാൻ ചേട്ടാ പായാമ്പി തരാൻ വെച്ചിട്ടുണ്ട് കേട്ടാ.
അടുത്ത് 2 വാഴക്കിടന്നിട്ട് 5 വാഴക്കിടുണ്ടായില്ലത്. അയ്യോ നീ അതഞ്ചിന്നട്ടാ രണ്ടെണ്ണം നടാനല്ല നിന്നോട് പറഞ്ഞത് 3 മണി ചേച്ചിണ്ടോ വെച്ചിരുന്നാണ്. ഞാൻ അവിടെ ചെന്നപ്പോ 5 ഇരിക്കുന്നു. ഞാൻ കൈ മുഖം കഴിയുക ഞാൻ ചെയ്യണോ ചേട്ടൻ ഇവിടെ ഉണ്ടായില്ല. ഇവിടെ വായോ. ഇരിക്കട്ടാ പഞ്ചിരോടെ നിർത്തിയായിരുന്നു. പഞ്ചി വെള്ളം കൂടി പഞ്ചി കുറെ വെള്ളമുണ്ടായിരുന്നു. കുറച്ച് വെള്ളം കോരിക്കള വെള്ളം കുടിച്ചാൽ കുറയ്ക്കാൻ കിട്ടി. അത് വലിപ്പില്ല, ചെറുതരം.